नारायण अखिल गुरु भगवान नमस्ते भद्री शरण एल साष्टांग प्रणाम या शरद हरिदास कलपातील तामसम वाले यादृश्यक प्रभाषकन मारिय व्यक्ति अद സ്ഥിര പ്രഭാഷണത്തിൻ്റെ ചട്ടക്കൂടുകളിൽ നിന്ന് സംസാരിക്കുന്ന ഒരു പതിവ് എനിക്കില്ല, അത് അറിയില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം നാക്കിലിൽ നിന്ന് എന്ത് പറയണോ അത് പറയും. ഇന്നിവിടെ ദേവീ സങ്കല്പം എന്ന വിഷയമാണ് നോട്ടീസിൽ അച്ചടിച്ച് കണ്ടത്. കഴിഞ്ഞ മാസമല്ല മാർച്ചിൽ തുടക്കത്തിൽ ഞാൻ കുട്ടിക്കാലത്ത് ഒരുപാട് കളിച്ചു വളർന്ന പുത്തൂര് തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പോയി ഒരു കാളീസങ്കല്പം അഥവാ കാളീതത്വം എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം എനിക്കുണ്ടായി. കളിച്ചു വളർന്നെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ആധ്യാത്മിക വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനമുണ്ടായ സ്ഥലമാണ് പുത്തൂരമ്പലം. ആ അമ്മയുടെ ചേച്ചിയാണ് നമ്മുടെ കന്ദ്രക്കാവിലമ്മ, അതാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ഞാൻ അന്ന് അവിടെ പ്രസംഗിക്ക് വിളിച്ചു, അനിയത്തി എന്നെ വിളിച്ചു, ചേച്ചി എപ്പോഴാണ് അവ വിളിക്കാൻ പോകണമെന്ന് പറഞ്ഞു. കൃത്യം 4 ദിവസത്തിന് ശേഷം പ്രിയപ്പെട്ട സത്യാണ് ശ്യാം ചൈതന്യ ശ്യാമെന്നോട് പറഞ്ഞു, ചേർത്തേട്ട വടക്കന്തറങ്കാവിൽ പ്രഭാഷണം വേണം പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് മെയ് 3 പറഞ്ഞു. അമ്മ വിളിച്ചു, ഞാൻ വന്നു. എൻ്റെ അമ്മയുടെ അച്ഛൻ ജനിച്ചു വളർന്ന വീട് ഇവിടെ വളരെ അടുത്തായിരുന്നു. നീ അശ്വതി കല്യാണ മണ്ഡപം നിൽക്കുന്ന പറമ്പിൽ പണ്ടുണ്ടായിരുന്ന വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം തൊട്ടിട്ട് ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്തും ഒക്കെ അമ്മയുടെയും അമ്മൂമ്മയുടെയും കൂടെ ധാരാളം അമ്മയെ വന്ന് തൊഴുക, പ്രത്യേകിച്ച് ഈ ദീപാരാധനയ്ക്ക് തൊഴുക, ഇവിടുത്തെ ശർക്കര പായസം കഴിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം ലോകത്തെവിടെ പോയാലും വടക്കന്തറക്കാവിലെ പായസമാണ്, നെയ് പായസം. മാത്രമല്ല എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ പോയൊരു അഷ്ടപതി പഠനം കൂടെ തുടങ്ങാൻ ഇടയായത്, ഇടയ്ക്ക പഠിക്കാൻ ഞാൻ തുടങ്ങാനിടയായത് പണ്ട് ഇവിടുത്തെ മാരാരുടെ കൊട്ട് കണ്ട അദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷെ അതെനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ദേവീ സങ്കല്പം എന്നൊരു വിഷയം ഞാൻ അന്ന് എന്നെ ഇവിടുന്ന് ഒരാൾ വിളിച്ചു, കമ്മിറ്റിത്ത അദ്ദേഹം വിളിച്ചിരുന്നു എന്നെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരോർമ്മയില്ല. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. വിഷയം ചോദിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ മിനിങ്ങാന്നാണ് പ്രഭാഷണം ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പായത്, കാരണം എനിക്ക് മിനിങ്ങാന്നാണ് ഈ നോട്ടീസ് അയച്ചു കിട്ടിയത്. അപ്പോൾ ദേവീ സങ്കല്പം അതിൽ എഴുതിക്കൊണ്ടു. അപ്പോൾ ഞാനിപ്പോൾ കാളീതത്വം പറഞ്ഞു കഴിഞ്ഞുള്ളൂ. എൻ്റെ പൊതുവിൽ എല്ലാ പ്രഭാഷണങ്ങളും റെക്കോർഡഡ് ആണ്, ഇതും ഞാൻ റെക്കോർഡ് ചെയ്യുന്നു, അതൊക്കെ യൂട്യൂബിൽ അവൈലബിളും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പറഞ്ഞു വയ്ക്കുമ്പോൾ വിശേഷമായിട്ട് എന്തെങ്കിലും നേതിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് എങ്ങനെയാണ് ഒരു പൊതു നേദ്യം കൊടുക്കുക, അതൊരു മോശമാവും. പ്രത്യേകിച്ച് ആധ്യാത്മികതയുടെ ആദ്യ പാഠങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് ഞാൻ പഠിച്ചൊരു സ്ഥലമാണ് വടക്കന്തറക്കാവ്. വളരെ ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി അമ്മയെ കാണുന്ന അമ്മൂമ്മയുടെ ഒപ്പം വന്നിട്ടാണ് ഞാൻ തൊഴിലിരുന്നത്. വടക്കന്തറക്കാവിലെ കഥനയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അമ്മൂമ്മ ഓടിക്കും മേക്കഴുക. വൈകുന്നേരത്തെ വടക്ക് വെപ്പ് അന്നൊക്കെ പാലക്കാട് ഇത്രയും ശബ്ദപകടങ്ങളില്ലാത്തതുകൊണ്ട് ശേഖരിപുരത്തും പുത്തൂരും വരെ കേൾക്കും വടക്കന്തറക്കാവിലെ കഥനയുടെ ശബ്ദം. അപ്പോൾ വടക്കന്തറക്കാവിലമ്മ നമ്മളെ സമയനിഷ്ഠ പഠിപ്പിച്ച, ചിട്ടകൾ പഠിപ്പിച്ചൊരമ്മയാണ്. അമ്മയുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഈ ഉയർന്ന തലത്തിലെത്തി നിൽക്കുന്ന ആൾക്കാരിൽ നിന്നും നമുക്ക് പഠിക്കാൻ, അത് മനുഷ്യനാണെങ്കിലും ദേവനാണെങ്കിലും ദേവിയാണെങ്കിലും, അവർ കടന്നു വന്ന യാതനകളെ നമ്മൾ വളരെ എളുപ്പത്തിൽ മറക്കാറുണ്ട്. മനുഷ്യജന്മം എടുത്തിട്ടാണ് ഗുരുവായൂരപ്പൻ കൃഷ്ണാവതാരം പൂർത്തീകരിച്ച് അല്ലെങ്കിൽ രാമാവതാരം പൂർത്തീകരിച്ച് അതിൽ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചിട്ട്. നമ്മൾ വിചാരം അവർ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ചിട്ടതൊക്കെ എടുത്തു വന്ന ദുഃഖത്തിൽ മുക്കിയിട്ടാണ്. അതേപോലെ കഠിനമായൊരു ദുഃഖത്തിൽ മുങ്ങിയിട്ട് ആ ദുഃഖം കൊണ്ട് ലോകത്തിന് ഉപദ്രവമാക്കാതെ അതുകൊണ്ട് ഉപകാരം ചെയ്ത് അനുഗ്രഹിച്ചിരിക്കുന്ന മൂർത്തികളിൽ ഒരാളാണ് അമ്മ. സാധാരണ നമുക്ക് ലോകത്തിനോട് മുഴുവൻ ദേഷ്യം, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സകലവരോടും ദേഷ്യം, ഉപദ്രവം ചെയ്യാത്തവരോടും ദേഷ്യം, ഉപകാരം ചെയ്തവരോടും ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. പക്ഷേ അമ്മയെന്നൊക്കെ പഠിക്കാനുള്ള ആ ഒരവസരം അത് നമുക്ക് കളയാൻ പറ്റില്ല. ഞാൻ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് തുടങ്ങാം.
വടക്കന്തറയിൽ ഇന്ന് നാട്ടുകാരായിട്ടുള്ള എത്ര പേർക്ക് ഇപ്പോഴത്തെ തലമുറയിൽ ഈ ശ്ലോകം അറിയും എന്ന് എനിക്കറിയില്ല. എത്ര പേർക്കറിയാം വടക്കന്തറമ്മയെക്കുറിച്ച് 27 ശ്ലോകങ്ങളുള്ള തിരുവുരായ്ക്കൽ ഭഗവതി സ്തവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃതിയുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഭഗവതി സ്തവം 27 ശ്ലോകം വ്യാഖ്യാനിച്ച് ഇവിടെ പറയാനുള്ളൊരു സമയമില്ല. അത് ഞാൻ സെപ്പറേറ്റ് ഒരു റെക്കോർഡിംഗ് ആയിട്ട് ഞാൻ യൂട്യൂബിലിടും വരുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തും ഒരുപാട് ഭക്തർ താല്പര്യപൂർവ്വം കേൾക്കാറുണ്ട് പ്രഭാഷണങ്ങൾ. അവരൊക്കെ അമ്മയെക്കുറിച്ച് ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയട്ടെ എന്നുള്ള ഒരു സന്തോഷം, ഒരു അഭിമാനം. അപ്പോൾ ആ കൃതി ആദ്യത്തെ ശ്ലോകം ഞാനൊന്ന് ചെല്ലാം. എപ്പോഴും ഗ്രന്ഥം വെച്ച് മുന്നിൽ വെച്ചിട്ട് വേണം അമ്മയുടെ ഏത് കൃതിയും പഠിക്കാൻ. ഞാൻ പല പ്രഭാഷണങ്ങളും പറയാറുണ്ട്. ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യമൊക്കെ കാണാതെ നിങ്ങൾക്ക് അറിയായിരിക്കും സന്തോഷം. പക്ഷെ ഒരിക്കലും മുന്നിൽ ഗ്രന്ഥം വെച്ചത് നോക്കിയല്ലാതെ തൊഴുത് പിടിച്ചുകൊണ്ടല്ലാണ്ട് വായിക്കരുത്. അവനവൻ്റെ അഹങ്കാരത്തിനെ വളർത്തും എനിക്കിതറിയാം എന്ന് കാണിക്കുമ്പോൾ ചിലർ കണ്ടിട്ടുണ്ട്. ചെല്ലുമ്പോൾ ഇങ്ങനെ അതിനെയൊക്കെ ചുറ്റുമൊക്കെ നോക്കിയിട്ടൊക്കെ എനിക്ക് ഞാൻ ചെല്ലണം കണ്ടോ എന്നുള്ള മട്ടിലൊക്കെ ചെയ്യരുത്. പ്രത്യേകിച്ച് അമ്മയുടെ അടുത്ത് ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് പൊന്നു ഗണപതി ഭഗവാനെയും പൊന്നു ഗുരുവായൂരപ്പനെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അമ്മയ്ക്ക് ഈ എളിയ നേദ്യം സമർപ്പിക്കണം. ക്ഷീരാടവ്യുത്തരോദുംബരതരുനിഗടസ്ഥാനസംസ്ഥാനരമ്യം ഭൂരിശ്രേയോ വിധാത്രീം പ്രണതജനഹിതേ വർദ്ധിനീം നിത്യതൃപ്താം സർവത്രാഹ്ലാദഭക്തി പ്രവിതരണചരണം ചണ്ഡികാം ഭദ്രകാളീം സത്യാം വന്ദ്യേ അതിശീർഷ സ്ഫുരിതശശികലില കാലകാലാക്ഷിജാതാം. മഹാദേവാ അമ്മേ, കാലകാലാക്ഷിജാത കാലകാലനായിട്ടുള്ള മഹാദേവൻ, കാലനെ കാലൻ്റെ കാലനായിട്ടുള്ള മഹാദേവൻ്റെ അക്ഷി കണ്ണെന്ന് ജനിച്ചവളെ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഭദ്രകാളിയുടെ മാത്രം ഒരു സ്തുതിയല്ല, ഇത് വടക്കന്തറക്കാവൻ ഭഗവതിയുടെ ആ ത്രിപുരാസ്തവത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകമാണ്. ശരിക്ക് ഇവിടെ പ്രിൻ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇവിടെ വലിയ ബോർഡടിച്ച് പ്രിൻ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ക്ഷീരാടവ്യുത്തരോദുംബര, ക്ഷീരാടവി പാലക്കാട്, ക്ഷീരം പാല് എന്നർത്ഥത്തിൽ അടുത്തിരിക്കുന്ന കവി, അടവി കാട് പാലക്കാട്. ഉത്തരോദുംബര വടക്ക് വശത്ത്, ഉദുംബര പാലക്കാടിൻ്റെ വടക്ക് വശത്ത് അത്തിമരത്തിൻ്റെ ആ ഉദുംബര വൃക്ഷത്തിൻ്റെ തരുനികടസ്ഥാന ആ അത്തിമരത്തിൻ്റെ താഴെയിരിക്കുന്ന സ്ഥാനം കൊള്ളുന്ന സംസ്ഥാന രമ്യ വെറുതെ ഇരിക്കല്ല, പ്രതിഷ്ഠയായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, സുന്ദരിയായിട്ടിരിക്കണം. അതുകൊണ്ട് സംസ്ഥാന രമ്യ ഭൂരിശ്രേയോ, അമ്മയ്ക്ക് വളരെയധികം പ്രസിദ്ധിയുണ്ട്. എല്ലാവർക്കും അറിയാം അമ്മയുടെ പ്രസിദ്ധി. എന്താ അമ്മയുടെ പ്രസിദ്ധി എന്നാണ് പറയണത്? വിധാത്രീം, നമ്മുടെ സകലവരുടെയും നിയതിയെ നിശ്ചയിക്കുന്നവളാണ് അമ്മ എന്ന് പറഞ്ഞ പ്രകൃതിയാണ് ആ അമ്മ. പ്രണതജനഹിതേ, പ്രണമിക്കുന്നവരുടെ ഇഷ്ടത്തെ സാധിപ്പിച്ചു കൊടുക്കുന്നവളാണ്, ഭക്താവിഷ്ടപ്രദായിനിയാണ് എന്നാ പറയുന്നത്. വർത്തിനീം, അങ്ങനെ ഇരിക്കണം. എന്തിനായിരിക്കണം? മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇരിക്കണം, അമ്മയ്ക്ക് വേറെ ഒന്നും വേണം. അതുകൊണ്ട് അമ്മയെ വിളിക്കണം നിത്യതൃപ്താം, എപ്പോഴും തൃപ്തയാണെന്ന്. ഞാൻ എപ്പോഴും പറയാറുണ്ട് യഥാർത്ഥ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുണ്ടാവണം തൃപ്തിയും. എനിക്കിതുകൊണ്ട് ഞാൻ തൃപ്തയാണെങ്കിൽ അവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. കോടിക്കണക്കിന് ഉണ്ടായിട്ടും തൃപ്തി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അവൻ ദരിദ്രന. അപ്പോൾ ആ തൃപ്താം, അമ്മ നിത്യതൃപ്തയാണ്. ജീവിതം അത്രയ്ക്ക് കാച്ചി പഴുപ്പിച്ചെടുത്തൊരാൾക്ക് സൽബുദ്ധി കൊണ്ടും സത്സംഗം കൊണ്ടും ആണ് മനുഷ്യജന്മത്തിൽ തൃപ്തി കിട്ടുന്നത്. അമ്മ ദേവാംശമായതുകൊണ്ട് മനുഷ്യനായിരുന്നപ്പോഴേ നിത്യതൃപ്താവസ്ഥയിലേക്ക് എത്തി ദേവിയായി മാറി. അതുകൊണ്ട് നിത്യതൃപ്താം സർവത്രാഹ്ലാദ ഭക്തി പ്രവിതരണ ചരണം. അമ്മ എന്താ ചെയ്യണമെന്നാ പറയണം? അമ്മ എല്ലാവർക്കും ആഹ്ലാദത്തിനെ വിതരണം ചെയ്യണം. അമ്മ കൊടുക്കുന്ന സന്തോഷം എല്ലാവർക്കും ആഹ്ലാദത്തിനെ, അമ്മയെ കാണുന്നവർക്കും വിളിക്കുന്നവർക്കും ഒക്കെ ഇങ്ങനെ ആഹ്ലാദത്തിനെ വിതരണം ചെയ്യണമെന്നാ പറയണം. അതിൽ സന്തോഷിക്കുന്നവള് വെറുതെ ആഹ്ലാദം കൊടുത്തിട്ട് കാര്യമില്ല, ഭക്തി കൊണ്ടുള്ള ആഹ്ലാദം കൊടുക്കുന്നത്. അതാണ് ഭക്തി പ്രവിതരണ ചരണം. അമ്മയുടെ തൃപ്പാദങ്ങൾ കണ്ടാൽ തന്നെ ആ കാലിൽ നിന്ന് ഇങ്ങനെ ഒഴുകി പരക്കുകയാണ് ഭക്തി.
ഭക്തി എന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെയുള്ളവളാണ്? അത്ര സിമ്പിളായിട്ടുള്ള ആളല്ല. ചണ്ഡികാണ്, ചണ്ഡാണ്, ഉഗ്രതയുടെ മാക്സിമം ചണ്ഡികാം. ഭദ്രകാളി, ഭദ്രം കലയതി ഭദ്രകാളി എന്ന് ഭയം ദ്രവിപ്പിക്കുന്നവളാണ് ഭദ്ര. ഭ എന്ന ശബ്ദം കൊണ്ട് ഭയം, പേടി, ദ്ര ദ്രവിപ്പിക്കുക, ഇല്ലാണ്ടാക്കുന്നവൾ. അപ്പം ഭയം ഇല്ലാണ്ടാക്കി സന്തോഷത്തെ തരുന്നവൾ ഭദ്രകാളി. രുദ്രൻ്റെ മകളാണ് ഭദ്ര, അല്ലേ? എന്താ രുദ്രൻ? കരയിപ്പിക്കുന്നവൻ രുദ്രൻ. നമ്മൾ ഉപദ്രവിച്ചിട്ടല്ല കരയിപ്പിക്കുന്നത്, ആനന്ദത്തിൽ ആറാടിച്ച് കരയിപ്പിക്കുന്നു. അതുകൊണ്ട് രുദ്രൻ. അങ്ങനെയുള്ള രുദ്രൻ്റെ മകള് ഭദ്ര. ആ ഭദ്രകാളിയും കാലസ്വരൂപിണിയായിട്ടുള്ള ദേവി. സത്യമുണ്ട്, അമ്മ ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമല്ല, അമ്മയാണ് പ്രപഞ്ച സത്യം. അതുകൊണ്ട് സത്യം വന്ധ്യേ അതിശീർഷ സ്ഫുരിത ശശികല. ആ അമ്മയുടെ ജടയിൽ അച്ഛൻ്റെ പോലെ തന്നെ ചന്ദ്രക്കലയുണ്ട്. ചന്ദ്രക്കല അമ്മയുടെ ഏക അലങ്കാരം അതാ. ദേവിക്ക് മംഗല്യമില്ലാത്തത് കൊണ്ട് ഇവിടെ കുങ്കുമാർച്ചന, സുഗന്ധപുഷ്പങ്ങളൊന്നും എടുക്കില്ല എന്നൊക്കെ പണ്ട് അമ്മൂമ്മ പറയും. സെൻറ്റ് പൂഴിച്ചിട്ട് പൗഡർ ഇട്ടിട്ട് വരരുതെന്ന് പറയും അമ്മൂമ്മ പണ്ട്. സുഗന്ധമുള്ള കെട്ടി ഒരുങ്ങി പോരുത് വടക്കന്തറ അമ്മയുടെ മുന്നിൽ എന്ന് പറയും. ഞാൻ അതുകൊണ്ട് ആദ്യം ഒരു ചുവന്ന ഷർട്ട് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, അമ്മ പ്രകൃതി ശാന്തിയായിട്ടിരിക്കുന്നു, കുറച്ച് കാലം കൂടിയിട്ടാണ് ഞാൻ വരണത്. അപ്പോൾ അതും ഇന്ന് അത്ഭുതങ്ങളുടെ ഒരു ദിവസമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഇന്നിവിടെ എത്തിപ്പോഴും ഞാനൊരു വർക്കിൻ്റെ ഇടയിലാണ് എറണാകുളത്തു നിന്ന് പോകുന്നതാണ്. അമ്മയെ കാണാൻ വന്നതാണ്, നാളെ തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ തടസ്സങ്ങളുണ്ടായി, അത് ഞാൻ സമയമുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയാം. അപ്പോൾ ദേവി സങ്കല്പം എന്നുള്ളതിൽ ഒരു വടക്കന്തറ ദേവിയുടെ സങ്കല്പം എന്താണ് എന്ന് പറയാൻ തന്നെയാണ് ഗുരുവായൂരപ്പൻ പറയുന്നത്. അപ്പോൾ അത് പറയാം. ഗുരുവായൂരപ്പൻ പറയാണ്ട് നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് എൻ്റേതായിട്ട് ഒന്നും എനിക്ക് പറയാനില്ല, കിട്ടൂല. നാരായണ. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, 1955 ഞാൻ കുറച്ച് ചരിത്രം പറയും കേട്ടോ. കുറച്ച് ചരിത്രവും അമ്മയുടെ കഥയും പറയുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുക. കാരണം അവനവൻ്റെ വേരുകൾ മറന്ന ഒരു തലമുറയെ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ചരിത്രം മര്യാദയ്ക്ക് അറിയില്ല, ഇതെന്താണെന്ന് അറിയില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടണം. അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മിക്ക ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് എന്തിനാണ് ഇവർ ഇതൊക്കെ ചെയ്യണമെന്ന് തോന്നിപ്പോകുന്ന വിധത്തിലുള്ള അനുഭവങ്ങളുമുണ്ട്. കാരണം ഈ ധർമ്മം ഓൾറെഡി നശിച്ച് നാരായണകല്ലായിരിക്കും. അതിന് കാരണം നമ്മുടെ അടിസ്ഥാനമില്ലായ്മയാണ്. നമുക്ക് ഫണ്ടമെൻ്റൽസ് അറിയില്ല, അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ ഉള്ളൂ. ഒരു കാലത്ത് അടിസ്ഥാന തത്വങ്ങളെ കുറച്ചാൾക്കാർ പൂട്ടിവെച്ചു, അത് കാരണം ഇതിൻ്റെ മാക്സിമം നാശത്തിലെത്തി. ഇന്ന് അടിസ്ഥാന തത്വങ്ങൾ പുറത്തു വിടുന്നു എന്നുള്ള പേരിൽ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന ആധ്യാത്മികത കൊണ്ട് ജീവിക്കുന്നു. ആരും പുസ്തകം വായിക്കുന്നില്ല, യഥാർത്ഥ സത്സംഗങ്ങളില്ല, നല്ല ആചാര്യന്മാരെ തിരിച്ചറിയുന്നില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു ധർമ്മം നിലനിൽക്കണമെങ്കിൽ നല്ല ആചാര്യന്മാരുണ്ടാവണം, നല്ല മക്കളും ജനിക്കണം. നല്ല മക്കളാണ് അടുത്ത തലമുറ, അവരാണ് കൊണ്ടുപോകേണ്ടത്. അവരെ ഉപദേശിക്കാൻ നല്ല ആചാര്യന്മാരും വേണം, സത്യം. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ധർമ്മത്തിനെ, അതിനെ പിടിച്ചു പൊക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. അത് ഓരോരുത്തർക്ക് അകത്തുനിന്നുണ്ടായി തന്നെ വേണം. അതിനാദ്യം അവനവൻ ചിട്ടയും ഡിസിപ്ലിൻസും ഉള്ളവരായിരിക്കണം. കൃത്യമായിട്ടുള്ള ആചരണങ്ങൾ ചെയ്യാനുള്ള മനസ്ഥിതി നമുക്കുണ്ടാവണം. നമ്മളെ കണ്ടല്ലേ മക്കൾ പഠിക്കുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ സാറ് കുട്ടികളോടെ സംസാരിക്കാം. കാരണം നമ്മളെ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരിധിക്കപ്പുറം നമ്മളൊക്കെ അങ്ങോട്ട്, നമ്മുടെ മനസ്സിൽ ചില ധാരണകളുണ്ട്, അതിലേ നമ്മൾ നിൽക്കുകയുള്ളൂ. അങ്ങനെ ആയി കഴിഞ്ഞു. കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങനെയല്ല, അവർക്ക് അവരുടെ മനസ്സ് തെളിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, 55 എഴുതപ്പെട്ടൊരു പുസ്തകമുണ്ട്. രസം എന്താ വെച്ചാൽ ആ പുസ്തകത്തിൻ്റെ പകർപ്പവകാശം തിരുവരായ്ക്കൽ ഭഗവതി ദേവസ്വത്തിനാണ്. ഈ പുസ്തകം എൻ്റെ കയ്യിൽ യാദൃശ്ചികമായിട്ട് മുത്തച്ഛൻ്റെ പുസ്തകശേഖരത്ത് നിന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ വന്നുപെട്ടാണ്. തൊട്ടാ പൊടിയും അങ്ങനൊരു പുസ്തകം. ആ പുസ്തകം ഞാൻ സൂക്ഷിച്ചു വെച്ചു. പല ആവശ്യങ്ങൾ, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്തെങ്കിലും, ഞാനത് പലരോടും മുൻകാലങ്ങളിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് പരിചയമുണ്ടായിരുന്ന ചിലരോട് പറഞ്ഞിരുന്നു, ഞാനതിൻ്റെ പകർപ്പ് തരാം, നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാം, ഇവിടെ വിൽക്കാം. ഒരുപാട് ആൾക്കാരറിയും എന്താണ് വടക്കന്തറമ്മയുടെ യഥാർത്ഥ ചരിത്രം. ഇന്ന് പ്രതിഷ്ഠാദിനം ഭഗവാന്റെയും ഗണപതി ഭഗവാന്റെയും ആണെങ്കിലും എൻ്റെ കുട്ടിക്കാലത്ത് ഈ ഗണപതിയെ പ്രതിഷ്ഠിക്കണം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ആ ദിവസം ഇവിടെ ഉണ്ട്.
അമ്മയുടെ പ്രതിഷ്ഠ ഇവിടെ വന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിഞ്ഞാലാണല്ലോ നമ്മൾ ഇന്നിവിടെ ഇരിക്കണതിൻ്റെ ഒരു പ്രസക്തി ഉള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ എനിക്കത് ആധികാരികമായിട്ട് ഇവിടെ നിന്ന് കിട്ടിയെന്ന് പറയാണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു അർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. 1955 പാലക്കാട് വിജയ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്ത ഒരു പുസ്തകമാണ് പാലക്കാട് വടക്കന്തറ ശ്രീ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകം, ഒരു 4-5 ചാപ്റ്ററുകൾ. കുത്തനൂരുള്ള ഒരു കുപ്പത്തിൽ കേശവൻ നായർ എന്ന് പറഞ്ഞിട്ടൊരു അഡ്വക്കേറ്റ് പാലക്കാട്ടുണ്ടായിരുന്നു. അദ്ദേഹം അമ്മയുടെ ഒരു വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം 1955 1955 എഴുതിയ പുസ്തകമാണ് ഈ പ്രസ്തുത പുസ്തകം. അപ്പം ഒരു പണ്ഡിതനായിട്ടുള്ള കുത്തനൂർ പൊണ്ണാത്ത് നാരായണൻ നായർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ എഴുതിയ 27 ശ്ലോകങ്ങളുള്ള, അതിപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ എങ്ങാണ്ട് എഴുതിയൊരു സ്തോത്രമാണ് അമ്മയെക്കുറിച്ച്. ആ സ്തോത്രം ഇദ്ദേഹത്തിനെ കാണാപാഠം പഠിപ്പിച്ചിരുന്നു കുട്ടിക്കാലത്ത്. അത് അദ്ദേഹം ആ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്തോത്രത്തിൻ്റെ ആദ്യത്തെ ശ്ലോകമാണ് ഞാൻ നേരത്തെ ചെയ്തത്. ഈ സ്തോത്രമൊക്കെ ഇന്ന് മറഞ്ഞുപോയി ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നി അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയണം. ഈ കാലത്ത് നമ്മളങ്ങനെയുള്ളോ മണ്ണിൻ്റെ അടി പോയ സാധനങ്ങളെ പുനർജീവിപ്പിച്ചുകൊണ്ടിരിക്കണം. തകർന്ന ക്ഷേത്രങ്ങളെ മാത്രമല്ല പൊക്കിയെടുക്കേണ്ടത്, അറിവിനെ പൊക്കിയെടുക്കണം. അറിവാകുമ്പോൾ എളുപ്പം വിതരണം ചെയ്യാൻ പറ്റും, താല്പര്യമുള്ളവർ പഠിക്കും അല്ലേ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ആദ്യം ആ ശ്ലോകം ഇവിടെ പറയാൻ കാരണം. എളങ്കോടികളുടെ ചിലപ്പതികാരം വഴിയാണ് ശരിക്കും നമുക്ക് കണ്ണകി എന്ന് പറയുന്ന സങ്കല്പത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണകി ശരിക്ക് നമ്മുടെ കിഴക്കൻ തമിഴ്നാട്ടിൻ്റെ കടൽ തീരത്ത് ഈ കാരക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത് വളർന്നത് എന്നാണ് സങ്കല്പം. ആ അമ്മ കോവലൻ എന്ന് പറയുന്ന കച്ചവടക്കാരൻ കല്യാണം കഴിച്ച് അവർക്ക് പലവിധ പ്രശ്നങ്ങൾ, കോവലൻ്റെ പരസ്ത്രീ ബന്ധം, മാലിനി എന്ന് പറയുന്ന നർത്തകിയായിട്ടുള്ള ബന്ധം കൊണ്ട് കുടുംബം തകർന്ന് സർവ്വതും നഷ്ടപ്പെട്ട് വീണ്ടും ഭാര്യയുടെ അടുത്ത് തിരിച്ചു വരുമ്പോൾ പതിവ്രതയായിട്ടുള്ള അമ്മ പറയുന്നത് എൻ്റെ കയ്യിൽ ആകെയുള്ള ചെലമ്പ് നമുക്ക് വിറ്റ് പൈസയാക്കാം, എന്നിട്ട് വീണ്ടും കച്ചവടം തുടങ്ങാൻ പറഞ്ഞിട്ട് അവർ ആ നാടേ വിട്ട് പാണ്ഡ്യനാട്ടിലേക്ക് മധുരയ്ക്ക് പോയി എന്നൊക്കെയാണ് നമുക്കറിയുന്ന പ്രസിദ്ധമായിട്ടുള്ള കഥ. പക്ഷേ ഈ അമ്മയുടെ ഒരു പൂർവ്വകഥയുണ്ട്, അത് വളരെ രസമാണ്. ദാരികാവധം കഴിഞ്ഞിട്ട് ഭദ്രകാളി പാണ്ഡ്യവംശത്തിലെ ഒരു രാജകുമാരിയായിട്ട് വന്ന് ജനിച്ചു എന്നാണ്. ദാരികാവധം കഴിഞ്ഞിട്ട് തെക്കോട്ടയ്ക്ക് പോകുന്ന അമ്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ നാട്ടിലെ എല്ലാ കാവുകളിലും കളമ്പാട്ട് നടത്തുന്നത്. 108 പന്തലിട്ടിട്ട് നിനക്ക് പാട്ട് നടത്തിക്കൊള്ളാം, അല്ലെങ്കിൽ 64 പന്തലിട്ട് പാട്ട് നടത്തിക്കൊള്ളാം, അതുമല്ലെങ്കിൽ 32 അല്ലെങ്കിൽ 16 8 4 എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളമ്പാട്ട് നടത്തുന്നത് അല്ലേ. നമ്മൾ മിനിമം 4 ഇപ്പോൾ നടത്താറ്, ആരും 108 പന്തലൊന്ന് പാട്ടും നടത്താറില്ല. അപ്പോൾ അങ്ങനെ തെക്കോട്ടയ്ക്ക് വന്ന ഭദ്രകാളി പാണ്ഡ്യനാട്ടിൽ, അന്നത്തെ പാണ്ഡ്യരാജാവ് വളരെ കുഴപ്പം പിടിച്ചൊരാളായിരുന്നു. ഈ പാണ്ഡ്യവംശം തന്നെ മഹാദേവനുണ്ടായതാ, സുന്ദരേശ്വരൻ്റെയും മീനാക്ഷിയും എന്നാണ് പാണ്ഡ്യരാജവംശം ഉണ്ടാവുന്നത്. അങ്ങനെ ഭഗവാന്റെ വംശത്തിൽ ജനിച്ചാലും മനുഷ്യൻ നശിക്കാം, കാരണം മനുഷ്യനാണ്. അപ്പോൾ ആ വംശത്തിലെ അക്കാലത്തെ രാജാവ് വളരെ കുഴപ്പം പിടിച്ചൊരാളും ജനങ്ങളും അതിനനുസരിച്ചിട്ട് ഭരണാധികാരി എങ്ങനെയാണോ അതേമാതിരിയല്ലേ ജനങ്ങളാവുള്ളൂ. ഏത് നാട്ടിൻ്റെയും ഏത് കാലത്തും അവസ്ഥ എന്താണ്, ഭരണാധികാരി ദ്രോഹിയാണോ ജനം മോശമായിരിക്കും, ജനത്തിൻ്റെ വിധിയും മോശമായിരിക്കും, അവിടെ ധർമ്മം ക്ഷയിക്കും, ഒരു സംശയവുമാണ്. അപ്പം ആ രാജാവ് വളരെ കുഴപ്പം പിടിച്ചൊരാളായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായിട്ട് ഈ ദേവി ഒന്ന് ജനിച്ചു. എങ്ങനെയാണോ രാവണൻ്റെ പുത്രിയായിട്ട് സീത ജനിച്ച് രാവണൻ്റെ നാശത്തിന് കാരണക്കായി ആയത്, വയലാറിൻ്റെ കവിതയില്ലേ രാവണപുത്രി, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പാണ്ഡ്യരാജാവിൻ്റെ മകളായിട്ട് ഈ അമ്മ വന്ന് ജനിക്കുക. അമ്മ വന്ന് ജനിച്ചപ്പോൾ നല്ല കറുത്ത സുന്ദരി കുട്ടി, കാലിൽ പക്ഷെ 2 പിറന്ന് വീണ് അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വരുമ്പോൾ തന്നെ കാലിൽ 2 കൂടിയിട്ടുണ്ട്. അപ്പോൾ ജ്യോതിഷനെ കൊണ്ടുവന്നിട്ട് ജ്യോത്സ്യം നോക്കിച്ചു. ജ്യോത്സ്യം നോക്കിച്ചപ്പോൾ പറയാം, ഈ കുട്ടിക്ക് മംഗല്യഹാനി വരുമ്പോൾ വളരെ ചെറുപ്പത്തിൽ, 2 സ്വന്തം അച്ഛൻ്റെ നാശത്തിന് കാരണവും, 3 അച്ഛൻ്റെ രാജ്യവും നശിപ്പിക്കും. ഉടനെ തന്നെ രാജാവ് പേടിച്ചിട്ട് ഈ കുട്ടിയെ ഒരു കൂടയിലാക്കിയിട്ട്, സ്വർണക്കൂടയിലാക്കിയിട്ട് നദിയിലൊഴുക്കി, വൈഗൈ നദിയിൽ ഒഴുക്കി വിട്ടു എന്ന് പറഞ്ഞു. ഈ കുഞ്ഞിനെ ആരോ കണ്ടെടുത്ത് കുട്ടി രക്ഷപ്പെട്ടു. നിയോഗം ഉണ്ടെങ്കിൽ രക്ഷപ്പെടുമല്ലോ, കർണൻ്റെ പോലെ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് ഈ പറയുന്ന കാരക്കലെടുത്ത് ഒരു ദമ്പതികളാണ് ഏറ്റെടുത്ത് വളർത്തിയത്. വളർത്തി വലുതാക്കി 10-16 വയസ്സായപ്പോഴേക്ക് കോവലിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു.
പതിവ്രതാരത്നം പറയാതെ വയ്യ. അങ്ങനെയുള്ള അമ്മയാണ്. ആ ചെലമ്പ് അമ്മയ്ക്കനുസരിച്ച്, അമ്മയുടെ വളർച്ചയ്ക്കനുസരിച്ച് കാലിൽ വളർന്നു എന്നറിയാം. ആ ചെലമ്പാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കഥയാണ്, അതുകൊണ്ട് ഞാനത് വിസ്തരിക്കുന്നില്ല. ആ ചെലമ്പ് വിൽക്കാൻ പോകുമ്പോഴാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിൽ ഒടച്ച ചെലമ്പിനെ അവിടെ ഇട്ടിട്ട്, ആ രാജസദസ്സിലിട്ട് മറ്റേ ചെലമ്പെടുത്ത് ഉയർത്തിയിട്ടാണ് മധുരയ്ക്ക് തീ വയ്ക്കണത്. തൻ്റെ സ്ഥാനങ്ങളിലൊന്ന് പറിച്ചെറിഞ്ഞു എന്നാണ്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് കാലാഗ്നി സ്വരൂപിണിയായിട്ട് ഭദ്രകാളിയുടെ ആ സംഹാരാ ഭാവം, മധുരയെ നശിപ്പിച്ച ഭാവം. അങ്ങനെ ദേവി അവിടുന്ന് പോരുമ്പോൾ അമ്മയുടെ പരിചാരികമാരോ സഹോദരിമാരോ കൂട്ടുകാരോ ആരോ ആയോ നമുക്കറിയില്ല, രണ്ട് ദേവിമാരും ഒരു അനുചരനും കൂടെ ഉണ്ടായി. അമ്മ മധുര കത്തിച്ചു പോരുമ്പോൾ, അമ്മ അവിടെ നിന്ന് പാണ്ഡ്യനാട് നശിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം ചേരനാട്ടിലേക്ക്, ചേരനാട്ടിൽ ധർമ്മമുണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. അത് പല കഥകളുണ്ട്. ഇപ്പം നമ്മുടെ തെക്കൻ കേരളത്തിൽ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ അമ്മയുടെ സമാധിസ്ഥാനമുണ്ട്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം നിൽക്കുന്ന സ്ഥാനത്ത് വെച്ചാണ് അമ്മ ശരീരം ഉപേക്ഷിച്ചതെന്നും, ആ ശ്രീകോവിലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പെരയുണ്ട്, നാല് വശം അടച്ചു മുകളിലൊക്കെ അടച്ചിട്ടുള്ള ഒരു പെരയുണ്ട്, ആ പെരയുടെ അകത്ത് അമ്മയുടെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിട്ടുണ്ടെന്നും സങ്കല്പമുണ്ട്. അത് ആരും തുറക്കാറില്ല. പക്ഷെ മറ്റു നാടുകളിലും ദേവിയുടെ ചൈതന്യം, ദേവിയായി മാറിയ അമ്മയുടെ ചൈതന്യം സഞ്ചരിച്ചെത്തി എന്നാണ്. അങ്ങനെ ഈ പടിഞ്ഞാറുള്ള ഈ ചേരനാട്ടിലേക്ക് കേരളം ലക്ഷ്യമാക്കിയിട്ട് വരുമ്പോൾ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന സഖികളാണ് നമ്മുടെ തിരുനെല്ലായിലുള്ള കണ്ണടത്ത് ഭഗവതി, അതേപോലെ പിരായിലുള്ള കണ്ണുകോട്ട് ഭഗവതി. ഈ രണ്ടമ്മമാരും പുല്ലുക്കോട്ടയ്യൻ എന്നു പേരുള്ള ശാസ്താവിനെയും കൂട്ടിയിട്ടാണ് പോരണമെന്ന്. ഇവരിവിടെ വന്ന് നമ്മുടെ കേരളാതിർത്തി അന്ന് ഈ മുതലമടക്ക് ഭാഗത്തുള്ള നടുപ്പതി എന്ന് പറയുന്ന സ്ഥലമാണ്. ആ കേരളാതിർത്തിയിലേക്ക് അമ്മ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി ഈ പാലക്കാട്ടുള്ള ജനങ്ങൾക്ക് മുഴുവൻ, അതേപോലെ പാലക്കാട്ട് രാജാവായിട്ടുള്ള ശേഖരിവർമ്മയ്ക്ക്, ഇവർ നാലുപേരും സ്വപ്നം കാണിച്ചു ഞങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ കഥയാണ്, രസകരമായ കഥയാണ്. ആ കഥയാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞു. ആ സ്വപ്നം കാണിച്ചിട്ട് പറഞ്ഞു ഞങ്ങളിവിടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം കാണിച്ചു തന്നു. അപ്പം രാജാവ് പരിവാരങ്ങളോടുകൂടി പോയിട്ട് അവിടെ ചെന്നപ്പോൾ രൂപത്തിൽ കാണുകയാണ് ഇവരെ, ദർശനം കിട്ടുകയാണ്. അപ്പോൾ അവിടെ തന്നെ പ്രതിഷ്ഠിക്കാം എന്ന് കരുതി ഈ നടുപ്പതിയിലെ മന്ദത്ത്, നടുപ്പതി മന്ദത്തിൽ ഇവരെ പ്രതിഷ്ഠിച്ചു. എന്ത് ഈ മന്ദം? നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ മന്ദങ്ങൾ, മന്നത്തുകാവ് മന്നത്തുകാവ് എന്ന് എല്ലാവരും പറയും. മന്ദം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ കോടതികളാണ്, ഗ്രാമകോടതി. അപ്പോൾ ആ കോടതിക്ക് സാക്ഷിയായിട്ട് പ്രതി നുണ പറയാതിരിക്കാൻ ഒരു ഭഗവതി ഒഴിക്കും. നീ നുണ പറഞ്ഞാൽ നിന്നെ പഴിയൊഴിക്കും എന്ന് പറഞ്ഞു. അതാണ് ഈ മന്നത്തുകാവുകളിലുള്ള ഭഗവതിമാരൊക്കെ. അവർ ന്യായാധിപകളാണ്, അവരുടെ മുന്നിൽ പോയിട്ട് അസത്യം പറയുന്നത് തെറ്റിയത്. പ്രത്യേകിച്ച് മന്നത്തുകാവുകളിലിരിക്കുന്ന സങ്കല്പങ്ങൾക്ക് രൂക്ഷത കൂടും. ന്യായാന്യായം വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് അവിടെ നടക്കുക. അപ്പം ഈ മന്ദങ്ങളൊക്കെ പഴയ കാലത്തെ കോടതികളാണ്. പഞ്ചായത്ത് കോടതി, നാട്ടുകൂട്ടം കോടതികൾ പറയും. നാട്ടുകൂട്ടങ്ങൾ കൂടുന്ന സ്ഥലങ്ങളെയാണ് മന്ദം എന്ന് വിളിക്കുക പണ്ട്. അതിന് മന്ദം എന്നും പറയണം. അത് കേരളം മുഴുവനുള്ള പഴയ ഒരു പദമാണ്. പിന്നെയാണ് നമ്മുടെ ബ്രിട്ടീഷ് കോടതികൾ 18-ാം നൂറ്റാണ്ടിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സിസ്റ്റമൊക്കെ മാറിയത്. അപ്പോൾ പണ്ട് മന്ദങ്ങളിലാണ് എല്ലാ തീർപ്പും കൽപ്പിക്കുക, എല്ലാ കുറ്റവിചാരണയും നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ദേവി സാന്നിധ്യപ്പെടുത്തിയിട്ടാണ് അത് ചെയ്യുക. അപ്പോൾ ഈ നടുപ്പതി മന്ദത്തിൽ ഇവരും നാലുപേരും കൂടെ ഇവിടെ ഇരുന്നു, നടുപ്പതിയിലെ അധ്യക്ഷ ദേവതകളായിട്ട് അവർ ഇരിക്കണം. അങ്ങനെ ഇരിക്കുന്ന ആ സ്ഥലം അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം, അവർക്ക് വരണ്ട ഭൂമികൾ. എപ്പോഴും ഭദ്രകാളിക്ക് പഴയ തമിഴ് സങ്കല്പങ്ങളിൽ കാണാം. പാലൈ വനങ്ങൾ വളരെ ഇഷ്ടമാണ്, മരുപ്രദേശങ്ങൾ. നമ്മളിന്ന് പറമ്പ് പാടം എന്നൊക്കെ പറഞ്ഞ മാതിരി സംഘകാലത്ത് ഭൂമിയുടെ വിഭാഗങ്ങളെ പറഞ്ഞിരുന്ന തിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയുടെ തീരുള്ള തിട്ടുകൾ, മുല്ലൈ കാടിൻ്റെ പ്രദേശങ്ങൾ, അതുമാതിരി കുരവൈ സമുദ്രതീരങ്ങൾ, പാലൈ വരണ്ട പ്രദേശങ്ങൾ, ഇത് ഓരോന്നിനും ഓരോ ദേവന്മാരുണ്ടായിരുന്നു. മായോൻ വേലൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, കൃഷ്ണനെയും സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ പറഞ്ഞത്. അതേമാതിരി കൊട്രവൈ എന്ന് യുദ്ധദേവതയായിട്ടുള്ള കൊട്രവയാണ് ഈ പാലവനങ്ങളുടെ ഭാഗത്ത്, വരണ്ട പ്രദേശങ്ങളിൽ കാളി. പിൽക്കാലത്ത് ഈ കൊട്രവയ തന്നെയാണ് കുരുമ്പ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ കുരുമ്പയും ഭദ്രകാളി സങ്കല്പം കൂടെ ഒന്നിച്ചാക്കിയതിന് ശേഷമാണ് നമ്മൾ കേരളാചാരത്തിൽ നമ്പൂതിരിമാരെ അനുവർത്തിച്ച് വരുന്ന സമ്പ്രദായത്തിൽ അത് ഭദ്രകാളിയായിട്ട് മാറണത്. അപ്പോൾ അമ്മയുടെ ഉത്ഭവത്തിനെ കുറിച്ചാണ് ഈ സങ്കല്പങ്ങളുടെ ഉത്ഭവങ്ങൾ. അറിഞ്ഞാലേ നമുക്ക് അമ്മയെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അമ്മ നമ്മളൊരു
നമ്മുടെ കാര്യം സാധിച്ചു തരാൻ മാത്രം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ ഈ വിഷമം മാത്രം കൊട്ടാനുള്ള ഒരു ബാസ്കറ്റാക്കി മാറ്റരുത് ഈശ്വരനെ. പണ്ട് എൻ്റെ അടുത്ത് ആരോ ചോദിച്ചു, എന്താ പ്രാർത്ഥനയും ധ്യാനവും തമ്മിലുള്ള വ്യത്യാസം? പെട്ടെന്ന് ഗുരുവായൂരപ്പൻ തോന്നിച്ചതാ. ഞാൻ പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കണത് പ്രാർത്ഥന, ഭഗവാൻ പറയണത് മിണ്ടാണ്ടിരുന്ന് കേൾക്കണത് ധ്യാനം. അപ്പോൾ നമുക്ക് അമ്മയെ കൂടുതൽ അറിയാൻ നമുക്കൊരാളെ കൂടുതൽ അടുത്തറിയുമ്പോൾ അപ്പോഴേ നമുക്ക് നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴം വർദ്ധിക്കുന്നു. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു കഥ പറയാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ നടുപ്പതി മന്ദത്തിൽ അമ്മ എത്ര കാലം ഇരുന്നു എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ആ പുസ്തകത്തിൽ പറയുന്ന രേഖകൾ പ്രകാരം കൊല്ലവർഷം 741 മീനമാസം ഒരു ഞായറാഴ്ച വരെ അമ്മ നടുപ്പതി മന്ദത്തിൽ ഇരുന്നിട്ടുണ്ട്. അത് ഏകദേശം 456 മുമ്പാണ്, 456 AD 1566. അതുവരെ വടക്കന്തറക്കാവിലെ ഭഗവതിയും കണ്ണോട്ട് ഭഗവതിയും കണ്ണടത്ത് അമ്മയും ഇരുന്നത് നടുപ്പതി മന്ദത്താണ് മുതലോടെ അടുത്ത്. അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് വന്നു എന്നുള്ളത് ചുരുക്കത്തിൽ ഒന്ന് പറയാം. കൊല്ലവർഷം 741 ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കാലത്ത് ഈ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെന്ന് പറയും, നമ്പൂതിരി സമുദായത്തിൻ്റെ കേരള ബ്രാഹ്മണരുടെ തലമുതിർന്ന നേതാവും അധ്യക്ഷനും അദ്ദേഹമാണ്. അപ്പോൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിൽ ഒരു സുബ്ബരായൻ തമ്പ്രാക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കല്യാണം നടന്നത് ഈ ഭാഗത്താണ്. ആ കല്യാണത്തിൽ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള എല്ലാ ദേവികളെയും ദേവന്മാരെയും എഴുന്നള്ളിച്ചു എന്നാണ്. ആ സമയത്ത് ഈ നടുപ്പതി മന്ദത്തു നിന്ന് അമ്മ എഴുന്നള്ളിച്ചില്ല, കാരണം അമ്മ വിവാഹങ്ങൾക്ക് പോവില്ല. അമ്മയുടെ വൈധവ്യം എന്നുള്ള സങ്കല്പം ഉള്ളതുകൊണ്ട് അമ്മ വിവാഹങ്ങൾക്ക് പോയില്ല. പക്ഷെ കണ്ണടത്ത് ഭഗവതിയും കണ്ണുകോട്ട് ഭഗവതിയും ഈ പുല്ലക്കോട്ട് അയ്യനെയും കൂടെ എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവർ ഇവിടുന്ന് തിരിച്ചു പോയില്ല. അവർ ഒരാൾ തിരുനെല്ലായാലും ഒരാൾ കണ്ണോട്ട് അവരും ഇരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ദേവി പാലക്കാട്ട് രാജാവിനൊരു വാക്ക് കൊടുത്തിരുന്നു, ഞാൻ പാലക്കാട്ട് ചേരി വിട്ട് പോയില്ല എന്ന്, ഞാൻ ഇവിടെ ഇരുന്ന് നിന്റെ ജനങ്ങളെ അനുഗ്രഹിച്ചുകൊള്ളാന്ന് പറഞ്ഞിരുന്നു. ദേവി അത് സ്വീകരിച്ച് കേരളാചാരം, അതായത് നമ്മൾ ഇന്ന് നമ്മൾ കേരളത്തിൽ സ്വീകരിക്കുന്ന മന്ത്രതന്ത്രങ്ങളോട് കൂടിയിട്ടുള്ള പൂജ, ഇനി മുതൽക്ക് എനിക്ക് ദ്രാവിഡായിട്ട് വേണ്ട, അത് സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് വാക്ക് കൊടുത്ത് തിരുപുരായ്ക്കൽ ഭഗവതി എന്ന നാമത്തിനെ സ്വീകരിച്ചു എന്നാണ് കഥ പറയുന്നത്. അമ്മ നാട് വിട്ടുപോയില്ല, അമ്മ ഇവിടെ ഇരുന്നു, ബാക്കിയുള്ളവർ പരിസര പ്രദേശങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തു. അപ്പോഴും വടക്കന്തറയ്ക്ക് എത്തിയിട്ടില്ല അമ്മ, നടുപ്പതി തന്നെ ഇരിക്കുന്നു. അമ്മ ഒറ്റയ്ക്ക് ഇരിക്കാൻ തുടങ്ങി, ഇവരൊക്കെ ഇങ്ങോട്ട് വന്നു. അവിടെ നിന്നിട്ട് വരുന്നത് ഈ എന്താ വേറൊരു കാരണം കൊണ്ടാണ് അമ്മ അവിടുന്ന് പോരണത്. ഈ ത്രിപുര എന്ന ശബ്ദത്തിൽ നിന്നാണ് തിരുപുര എന്നുണ്ടായിട്ടുള്ളതെന്ന് ഇന്ന് വ്യാഖ്യാനിക്കാറുണ്ട്, നമുക്കത് അറിയില്ല. ഇപ്പോൾ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഇവിടെ നമുക്ക് പാലക്കാട് ഏറ്റവും പ്രസിദ്ധം, അമ്മയും പിന്നെ പുത്തൂരുമാണുള്ളത്. അപ്പോൾ ത്രിപുര സങ്കല്പത്തിലാണ് എന്നുള്ള ഒരു ഇതിൽ വ്യാമോഹേ ത്രിപുര എന്നാണ് പ്രമാണം. നമ്മുടെ മനസ്സിലെ മായ അന്ധകാരത്തിനെ തകർത്തെറിയണ വെളിച്ചമാണ് ത്രിപുര എന്ന്. അതിലൊരു വലിയ വിശാലമായിട്ടൊരു അർത്ഥമുണ്ട്, പറയണമെങ്കിൽ നമുക്ക് ഒരുപാട് നേരം വ്യാഖ്യാനിച്ചു പോകാനുള്ള ഒരിതുണ്ട്, പക്ഷെ ഒന്ന് സ്പർശിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ആ ദേവി, ആ ജ്യോതിസായിട്ടുള്ള ദേവി അവിടുന്ന് എങ്ങനെ അല്പം വടക്കോട്ട് നീങ്ങിയിട്ട് എങ്ങനെയാണ് ശരിക്കും പണ്ട് ഈ നടയുടെ സ്ഥാനത്ത് നോക്കിയാൽ ദേവിയുടെ ദേവി ഒന്ന് സൈഡിലേക്ക് ഇരിക്കണമായിരിക്കും തോന്നിയത്. ഇപ്പോഴും പഴയ പടങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കറിയാം, ദേവി ശരിക്ക് വാതിലിൻ്റെ നേർക്കല്ല പ്രതിഷ്ഠ, അല്പം മാറിയിരിക്കുന്നു. രണ്ട് കാരണങ്ങളാണ് അത് പറയുന്നത്. ഒന്ന്, ദേവിയുടെ ആ മംഗല്യമില്ലായ്മ കാരണം വാതിലിൻ്റെ ഒരു അല്പം മറവിൽ നിന്നുകൊണ്ടാണ് അത്രയും മറ്റുള്ളവരെ നോക്കുള്ളൂ അനുഗ്രഹിക്കുള്ളൂ. രണ്ട്, അമ്മയുടെ രൗദ്രത അത്യുഗ്ര രൂപിണിയാണ് എന്നുള്ളത് കൊണ്ട്. ശാന്തയാണെങ്കിലും ആ രൗദ്രത അമ്മയുടെ അടിസ്ഥാനമായിട്ടുള്ള ഭാവം, പ്രതികാരാഗ്നിയിൽ മധുര കത്തിച്ച് വന്നിട്ടുള്ള ഭാവം ആകിയാലാണ് അത്ര ഒന്ന് അല്പമൊന്ന് മാറിയിട്ട് നേർക്കിരിക്കാതിരിക്കുന്നത് എന്നൊരു ഇത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വാൽക്കണ്ണാടിയിലേക്ക് അങ്ങോട്ട് ഒതുങ്ങുകയാണ് ഇത്രയും വലിയൊരു ചൈതന്യം അല്ലേ. ഇവിടെ വാൽക്കണ്ണാടിയിൽ ഒതുങ്ങിയല്ലേ ഇരിക്കുന്നത്, കാറ്റും മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് ഈ അത്തിമരത്തിൻ്റെ താഴെ വന്നൊരു കാവ് സങ്കല്പത്തിൽ. പണ്ട് ഈ പറയും വള്ളുവനാട്ടിലുള്ളൊരു ചെല്ലാണ്, കാളിക്ക് ഇഷ്ടം
ചപ്പലയില്ലേ കരിയല, അതും ചരൽക്കല്ലു കൊണ്ടു. അമ്മയ്ക്കത് മതി, അമ്മയ്ക്ക് വലിയ കൊട്ടാരങ്ങളുടെ ഒന്നും ആവശ്യമില്ല, വലിയ കോട്ടകോത്തളങ്ങളുടെ ആവശ്യം. അമ്മ പ്രകൃതി ആയതുകൊണ്ട് അമ്മ അതിലിരിക്കും. അപ്പോൾ അങ്ങനെ സമ്പൂർണമായിട്ടൊരു കാവ്യസങ്കല്പത്തിലിരിക്കുന്ന അമ്മയായിട്ട് ഇവിടെ വന്നത് ഈ 18-ാം നൂറ്റാണ്ടിൽ ഹൈദരുടെ പടയോട്ടമുണ്ട്. ആ ഹൈദരുടെ പടയോട്ടമുണ്ടായ സമയത്ത് ടിപ്പുവിൻ്റെ അല്ല, ഹൈദരുടെയാണ് ഞാൻ പറയുന്നത്. കാരണം അമ്മ ഇവിടേക്ക് വരുമ്പോൾ ഈ എന്താ, എനിക്ക് തോന്നുന്നില്ല ടിപ്പു സുൽത്താൻ ജനിച്ചിട്ട് പോലുണ്ട്. ഹൈദറുടെ പടയോട്ടമാണ്. ഹൈദർ പാലക്കാട്ടേക്ക് വരാനുള്ള കാരണം സാമൂതിരി കാണിച്ച ഒരു കുഴപ്പമാണ്. ഗുരുവായൂരിൻ്റെ ആക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. സാമൂതിരി കോവിലകം തീ വെച്ച് സാമൂതിരി ആത്മഹത്യ ചെയ്ത് ആ വംശം തന്നെ ഇല്ലാണ്ടായി പോയത്. ഗുരുവായൂരപ്പൻ ദർശനം കൊടുത്ത, മാനവേദന കൊടുത്ത മയിൽപീലി വെച്ച കൃഷ്ണാട്ടത്തിൻ്റെ കിരീടം കത്തിപ്പോയതൊക്കെ ആ സമയത്താണ്. വലിയൊരു ചരിത്രമാണ്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രവും ബാധിക്കപ്പെട്ട് നിന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അമ്മ അവിടുന്ന് ഷിഫ്റ്റായിട്ട് വരുന്നത്. ഇത് വലിയൊരു ചരിത്രത്തിലൊരു വലിയ ഘട്ടമാണത്. ആ ഘട്ടത്തിലാണ് ഭഗവാന്റെ അവിടെ വലിയ മാറ്റങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മുടെ പാലക്കാട് ഈ മാറ്റങ്ങൾ ഇവിടെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ ഹൈദരുടെ പട വരുന്നു എന്നറിഞ്ഞപ്പോൾ എങ്ങനെയാണോ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവും തടമ്പൊക്കെ എടുത്ത് അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുപോയി രക്ഷിച്ചത്, 3 കൊല്ലക്കാലം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൂജയൊന്നും ഉണ്ടായിരുന്നില്ല, അടഞ്ഞു കിടക്കുകയായിരുന്നു. അതേപോലെ നടുപ്പതി മന്ദത്തിന് അടക്കം തട്ടി ആ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു. ക്ഷേത്രമല്ല, അത് കാവാണ്, തുറന്ന കാവാണ്, ആ കാവ് ആക്രമിക്കപ്പെട്ടു. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തരായിട്ടുള്ള അമ്മയുടെ സേവകന്മാർ കിട്ടിയതൊക്കെ എടുത്തിട്ട് അവരവിടുന്ന് രക്ഷപ്പെടുക. ഇവിടെ കണ്ണടത്ത് ഭഗവതിയും കണ്ണുകൊട്ട് ഭഗവതിയും ഒക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നെങ്കിലും അവരുടേതായിട്ടുള്ള ചില സങ്കല്പങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും മൂലസ്ഥാനം അതാണല്ലോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഓരോരുത്തരും കൈ കിട്ടിയതൊക്കെ എടുത്തു വന്നപ്പോൾ ഈ തരവത്ത് എന്ന് പറയുന്ന തറവാട്ടിലൊരു ഭക്തൻ അമ്മയുടെ മൂലസ്ഥാന പീഠം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. കിണ്ടി, വാള്, ശംഖ് ഇങ്ങനെയൊക്കെ പലരും പല വഴിക്ക് കൊണ്ടുപോയി. അതിലോ ചിലത് നമ്മുടെ മൂത്താന്തറയിൽ ഇരിക്കുന്നുണ്ട്, ചിലത് കണ്ണോട്ടുകാവിലുണ്ട്, ഒക്കെ ഭൂമിയുടെ അടിയിലാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നും പുറത്ത് കാണാൻ പറ്റാത്ത വിധത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കാരണം അത്ര ശക്തിയുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ എങ്ങനെയാണോ ശ്രീചക്രം വെച്ചിരിക്കുന്നത് അതേമാതിരി അമ്മയുടെ സാന്നിധ്യത്തിനായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പീഠം കൊണ്ടുവന്നിട്ട് ഈ അത്തിവൃക്ഷത്തിൻ്റെ താഴെ സ്ഥാപിക്കും. ആ പീഠം പുറമേക്ക് ഗോചരല്ല, കാണാൻ സാധിക്കുന്നത്. ആ പീഠം ഇവിടെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അമ്മയുടെ പൂർണ്ണ സാന്നിധ്യം, കണ്ണകയുടെ പൂർണ്ണ സാന്നിധ്യം, ആ പീഠം എന്ന് പറഞ്ഞ ഒരാൾ ഇരിക്കുന്ന സീറ്റാണ് അല്ലേ, ആ സീറ്റിനെയാണ് കൊണ്ടുവന്നിട്ട് ഇവിടെ സ്ഥാപിച്ചത്. അവനാ 18-ാം നൂറ്റാണ്ടിൽ 1700-കളിലാണ് ശരിക്കും വടക്കന്തറക്കാവ് അതിൻ്റെ ഇന്നത്തെ രൂപത്തിലേക്കുള്ള വളർച്ചയുടെ തുടക്കം അമ്മ ഇവിടെ വരുന്നത്. അപ്പം ഈ നാട്ടുകാരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് വടക്ക് വശത്തായിട്ട് ഈ കുളം കുഴിച്ചു, അമ്മയ്ക്ക് ആ ഒരു അഴി കെട്ടിക്കൊടുത്തു. ചുറ്റി ഒരു അഴി മാത്രമേ ഉള്ളൂ, പണ്ട് വിളക്കുകളും വിളക്കുപാടൊന്നുമില്ല, ഒരു അഴി. അഴി കൊണ്ട് പഴയ ഞാൻ 40-കളിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എൻ്റെ ഉണ്ട്. അഴിയാണ്, വിളക്കുകളൊന്നുമില്ല, കുറച്ച് കല്ലിൻ്റെ വിളക്കുകളും മറ്റേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഒരു ഒരു സ്ഥാനം അമ്മയ്ക്ക്, വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെ. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. ഈ അധിക വർഷമായിട്ടാവില്ല, ഒരുപക്ഷെ ഒരു 8-ഓ 10-ഓ കൊല്ലം അമ്മ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ടിപ്പു ജനിക്കുന്നത് 1751-ലാണ്. 1757-ൽ ടിപ്പുവിന് ഒരു 6 വയസ്സൊക്കെ ഉള്ളപ്പോഴും ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഇങ്ങനൊരു വിപത്ത് വരുന്നുണ്ട് ഭാവിയിലെന്ന് ഇവിടെ ഒരാൾക്കൊരു സൂചന കിട്ടും. അത് ദേവിയുടെ ഒരു അരുളപ്പാടായിട്ട് തന്നെ ഉണ്ടാവണം. പക്ഷേ ഏത് നാട്ടിലും ഈശ്വരനാനുഗ്രഹം ശരിക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരെ അംഗീകരിക്കാൻ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി, വലിയ ബുദ്ധിമുട്ടായി. കാരണം യഥാർത്ഥ ഈശ്വരാനുഗ്രഹം കിട്ടിയ ഒരാളെ കാണുമ്പോൾ ഈശ്വരൻ ശരിക്കുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വരും. ഈശ്വരൻ ശരിക്കുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വന്നാൽ നമ്മൾ ഈ കാണിച്ചു കൂട്ടി നടക്കണേയൊക്കെ ശരിയല്ലാതെ വരും. അപ്പം നമ്മൾ ഉള്ളാലൊരു പേടി വരും, നമ്മൾ ജീവിക്കുന്ന രീതി ശരിയല്ല, ചെയ്യണ പ്രവൃത്തി ശരിയല്ല എന്ന്. നാച്ചുറലി നമ്മളെ നന്നാക്കണേക്കാളും നല്ലത് ഈശ്വരനില്ല, അല്ലെങ്കിൽ ഏ ഇത്രയൊന്നും ആവില്ല ആരും എന്ന് പറയാനുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. എത്ര പേര് സത്സംഗം നടക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കും, എന്ത് കേൾക്കുമ്പോഴും തലയുടെ പുറകിൽ ഒരു റീൽ ഓടിക്കൊണ്ടിരിക്കും, വേറെ ഒരു ചിന്തയുടെ വഴി ഇങ്ങനെ ഓടിക്കൊണ്ടാണ് കേൾക്കുക. വൃത്തിയില്ലാത്ത പാത്രത്തിൽ വിളമ്പി കിട്ടിയിട്ട് നമുക്ക് പായസം കഴിക്കാൻ പറ്റില്ല.
തുടച്ച് വൃത്തിയാക്കി വെച്ച് തുറന്നിരിക്കുന്ന പാത്രത്തിലെ പറ്റി ഞാനെപ്പോഴും പറയാറുണ്ട്, ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ ഓടക്കുഴൽ പോലെ ആവണം നമ്മൾ. അകത്ത് ഒരു തട്ടും തടവും ഇല്ലെങ്കിൽ മാത്രമേ അദ്ദേഹം നമ്മളെ അടുത്ത് സംഗീതം വായിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഒന്ന് ഊതി നോക്കിയിട്ട് ശരിയല്ല അതവിടെ. അതേപോലെയാണ് അമ്മയുടെ മുന്നിൽ നമ്മൾ തുറന്ന മനസ്സായിട്ടിരിക്കും. അങ്ങനെ ഇരുന്ന ഒരു മഹാത്മാവ് മരുതഞ്ചേരി വീട്ടിലെ രക്കപ്പ മേനോൻ, മരുതഞ്ചേരി വീട്ടിലെ രക്കപ്പ മേനോൻ. കൊല്ലവർഷം 1932 1757 AD ഹൈദറുടെ പടയോട്ടം കഴിഞ്ഞു, ഒരു ഘട്ടം കഴിഞ്ഞു, പാലക്കാടൊന്ന് ശാന്തമായിരിക്കുന്ന സമയത്ത് ഈ സംഭവം ഉണ്ടാവും. 265 വർഷം മുമ്പ് വടക്കന്തറ ഉള്ള ഒരു തറവാടാണ് മരുതഞ്ചേരി. വടക്കന്തറക്കാർക്ക് എല്ലാവർക്കും അറിയാം മരുതഞ്ചേരിയുടെ പ്രാധാന്യം എന്താണ്. ആ ഭക്തന്റെ ദേഹത്തിൽ അമ്മയുടെ വെളിപാടുണ്ടായി, നിയോഗമുണ്ടായി. ആദ്യമായിട്ട് ദേവിക്കൊരു വെളിച്ചപ്പാടുണ്ടാവുമ്പോൾ, വടക്കന്തറക്കാവിൽ നമ്മുടെ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശേഷമാണ്. ചുവന്ന പട്ട് ഉടുക്കില്ല, വെള്ള ഉടുക്കും. വെള്ള ഉടുക്കണ ഒരേ ഒരു വെളിച്ചപ്പാടാണ് കേരളത്തിൽ. കുട്ടിക്കാലത്ത് അന്ന് നിയോഗം ഉണ്ടായിരുന്ന അദ്ദേഹം ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പേടിയാണ് വാടുന്ന പടം വയ്ക്കാൻ പോകാൻ. നമുക്കിങ്ങനെ ഒരു കറണ്ട് അടിക്കുന്ന മാതിരി ഇരിക്കും വലിയ വിളക്കിൻ്റെ സമയത്ത് പീഠത്തിൽ ഇരിക്കണ്ടാവും. പിന്നെ സാധാരണ കാണുന്നവരുടെ പള്ളിവാളല്ല അവിടെ, നാന്തകം എന്ന് പറയുന്നത് ഇടിമിന്നൽ പോലുള്ള വാളാണ്. പഴയ സമ്പ്രദായത്തിലുള്ള വാള, കൊടുങ്ങല്ലൂർ സമ്പ്രദായത്തിലുള്ള വാളല്ല അവിടെ. പണ്ട് ഉപയോഗിച്ചിരുന്നൊരു വാള് രൂപേഷി പറഞ്ഞു എന്നോട് അവിടെ വെച്ചിട്ടുണ്ട്, അത് കണ്ടു തൊഴാം, അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുളത്തിൽ അത്ര നിക്ഷേപിക്കുക, അരുളപ്പാടുണ്ടായ ആള് അത് ചാടി മുങ്ങിയെടുത്ത് കൊണ്ടുവന്ന് അഷ്ടാധിക്കണം എന്നാണ്. അത് സാധാരണഗതിക്ക് പണ്ടുണ്ടായിരുന്ന വാള് നാലാൾ പിടിച്ചാലേ കൊമ്പുള്ളായിരുന്നുള്ളൂ എന്നൊക്കെയാണ് അമ്മൂമ്മ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹത്തിന് അരുളപ്പാടുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഒരു നിയോഗമുണ്ട്. ആ നിയോഗം പക്ഷെ ആരും അംഗീകരിച്ചില്ല. 4 കൊല്ലക്കാലം അദ്ദേഹം അന്നവധി ആക്ഷേപങ്ങളും അപമാനങ്ങളും കേട്ട് നടന്നു. പക്ഷെ അമ്മ ശരീരത്തിൽ വന്നുകൊണ്ടേയിരുന്നു, അദ്ദേഹം തളർന്നില്ല. പക്ഷെ ആരും അംഗീകരിച്ചില്ല അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വരുന്നത് അമ്മയാണെന്ന്. പക്ഷെ അമ്മ ഇവിടെ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി, വിശേഷമായിട്ടുള്ള അനുഭവങ്ങൾ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അവസാനം നാട്ടുകാർക്ക് മനസ്സിലായി ഇത് ഭഗവതി തന്നെയാണ്. അങ്ങനെ വടക്കന്തറക്കാവിൽ നമ്മുടെ ആദ്യത്തെ വെളിച്ചപ്പാടായിട്ട് 1761 4 കൊല്ലത്തിന് ശേഷം 1936 AD വാള് കൊടുക്കാൻ തീർച്ചപ്പെടുത്തി. കൊല്ലവർഷം അതെ മാസം അതിലെഴുതി കണ്ടില്ലേ, ശ്രീമൂലസ്ഥാനത്ത് വെച്ചിട്ട് തന്നെ വളരെ ഭദ്രകാളിക്ക് വെളിച്ചപ്പാടിനെ അവരോധിക്കുന്നതിന് കലശമാടുക എന്നത്, ആ കലശമാടിയിട്ട് അദ്ദേഹത്തിനെ ഇവിടെ അവരോധിച്ചു. അവരോധിച്ച് കഴിഞ്ഞാലും പോരല്ലോ, വന്നത് താൻ തന്നെയാണെന്ന് വാള് കൊടുത്ത് അവരോധിച്ച് കഴിഞ്ഞാൽ ആ ദേവി പിന്നെ അതിലും വലിയ കാര്യം കാണിക്കും, അതിലും വലിയ അത്ഭുതമാണ് അമ്മ കാണിക്കുക. 5 കഥന നിരത്താൻ പറഞ്ഞു. അന്നേക്ക് ഇവിടെ വെടിമരുന്നിൻ്റെ ഉപയോഗം വന്നു കഴിഞ്ഞു. വെടിമരുന്ന് ചെങ്കിസ്ഖാൻ കൊണ്ടിറക്കി ഇന്ത്യയിൽ വ്യാപകമായി, അമ്പലങ്ങളിൽ എന്നാ ഉപയോഗിച്ചു തുടങ്ങിയതെന്ന് ആർക്കും അറിയില്ല. യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെടിമരുന്ന് ഇവിടെ വരണത്, വെടിക്കെട്ടിൻ്റെ ഭാഗമായിട്ടല്ല. ഈ വെടി വഴിപാടുകൾ എവിടെ നിന്ന് എങ്ങനെ തുടങ്ങിയെന്ന് ചോദിച്ചാൽ നമുക്കില്ല, ഭദ്രകാളിക്കാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമുക്ക് തൃപ്രയാറ് പോലുള്ള സ്ഥലങ്ങളിൽ അത് കാണാൻ പറ്റും. അതിനൊരു കാരണമുണ്ട്, അത് പക്ഷെ പറയേണ്ട സ്ഥലം ഇവിടെ അല്ല. അപ്പം അമ്മയ്ക്ക് വടക്കന്തറക്കാവിലെ കഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ സമയനിഷ്ഠയുടെ ഒരു ഭാഗമാണ്. എവിടെ വേണമെങ്കിലും കേൾക്കും, ഇരുന്ന ഭൂമി ഒരുങ്ങും. അമ്മയുടെ കഥന കേട്ട് കഴിഞ്ഞാൽ ആ ദേവി 4 ചവിട്ടിയൊട്ടിയിട്ട് അങ്ങ് വരണ ഫീലാണ്. അപ്പോൾ ആ കഥന 5 കഥന നിരത്താൻ പറഞ്ഞു, വഴിമരുന്ന് അധികം ഇടാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഉറഞ്ഞിട്ട് ആ വാളും എടുത്തിട്ട് വലത്തെ കയ്യിൽ വാളും ഇടത്തെ കയ്യിൽ പന്തവും പിടിച്ചിട്ട് അത് മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കുക, ആ ദേവിയെ നമസ്കരിക്കുക. അദ്ദേഹം ആദ്യത്തെ കഥനയുടെ മുകളിൽ ചെന്ന് കാലങ്ങടി ചവിട്ടി വെച്ചു, എന്നിട്ട് വഴിമരുന്നിന് തീ കൊടുത്തു, എന്നിട്ട് ആൾക്കാരെ നോക്കിയിട്ട് അങ്ങോട്ട് അഷ്ടഹസിച്ചു എന്നാണ് പറയുന്നത്. കത്തി കഥനടകത്ത് കയറിയിട്ട് ആ കഥന ആ പെട്ടിത്തുളയില്ലേ എൻ്റെ താഴത്തെ അതിൽ കൂടെ അങ്ങോട്ട് ഊശി ഷൂ എന്നങ്ങോട്ട് പോയി കത്തിയിട്ട്. അടുത്ത കഥന കത്തി പോവാണ്, അവിടെ ചെന്ന് അടുത്ത കാല് വെച്ചു, അതിനെ അവത്തിപ്പിടിക്കുക, അതും പെട്ടിത്തുളയും കൂടെ ഊശിപ്പോയി. 3ാമത്തെ കഥന ഊശിപ്പോയി, 4 പോയി, 5 പോയി. വീണ്ടും കഥന നിറച്ചു വയ്ക്കാൻ പറഞ്ഞു. 5 എണ്ണം വെച്ച് അമ്മ തന്നെ അത് കൊളുത്തി ദിഗന്ധം മുഴങ്ങണ മാതിരി അങ്ങോട്ട് പൊട്ടിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ തന്നെയാണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു.
അങ്ങനെയാണ് അത്ര വടക്കന്തറക്കാവിലെ തൻ്റെ സാന്നിധ്യം അറിയിച്ചത് മനുഷ്യ ശരീരത്തിൽ കൂടെ ആദ്യമായിട്ട്. അപ്പോൾ ആ മഹാത്മാവിനെ, ആ മഹാത്മാവിൻ്റെ അകത്ത് കുടികൊണ്ട അമ്മ സാഷ്ടാംഗം നമുക്ക് നമസ്കരിക്കാം. അങ്ങനെ ആ എന്താ പറയുക, ഈ ദുർലഭം പാത്രം ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ട്. ദുർലഭമായിട്ടുള്ള ആൾക്കാർക്കേ അത് കിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു മഹാഭക്തനായിരുന്നു. പക്ഷേ ഈ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാനൊരു സംസ്കാരം, ഒരു ഹൃദയവിശാലത, ഒരു ഈശ്വര സ്നേഹം അത് വേണം. അതില്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളാണെങ്കിൽ പോലും ഈശ്വരാനുഗ്രഹമുള്ള ആളാണെന്ന് ആരെ തിരിച്ചറിയും നമുക്ക്? അപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ 4 വർഷങ്ങൾ എടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം വടക്കന്തറക്കാവിലെ ഭഗവതിയുടെ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് ഏറ്റവും സ്ഥാനമുള്ള ഒരു വെളിച്ചപ്പാടായി. ആ മരുതഞ്ചേരി തറവാട്ടിൽ നിന്ന് തന്നെയാണ് ആ നിയോഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബോംബെയിൽ ജോലിക്ക് പോയൊരു ചെറുപ്പക്കാരൻ ഭാര്യയും കുട്ടികളുള്ള ഒരാൾക്ക് അവിടെ നിന്നുണ്ടായി, അവരെന്നിട്ട് പ്രാർത്ഥിച്ചു, എന്നിട്ട് മറ്റൊരാൾക്കുണ്ടായി, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ കഥ ഞാൻ സന്ദർഭവശാൽ മലയാളത്തിലൊരു തിരക്കഥാകൃത്തിനോട്, ഞാൻ സിനിമാ മേഖലയിലുള്ള ആളെ, ഞാൻ പറഞ്ഞു ആ കഥയുടെ ചുവട് പിടിച്ചിട്ട് മലയാളത്തിലൊരു സിനിമയും വന്നിട്ടുണ്ട്. പൃഥ്വിരാജ് അഭിനയിച്ചൊരു സിനിമയാണ്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് ശരിക്കും അതിൻ്റെ കഥ നമ്മുടെ അമ്മയുടെ ഇവിടെ ഉണ്ടായ ഒരു കഥയാണ്. ഞാനത് സന്ദർഭവശാൽ ഒരു സുഹൃത്ത് സദസ്സിൽ പറഞ്ഞതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഈ പടം വന്നിട്ട് തന്നെ അനേക വർഷങ്ങളായി, മോർ ദാൻ 14-15 ഇയേഴ്സ്. അപ്പം അങ്ങനെ ആ പ്രതിധ്വനി കൊണ്ട് താൻ ശബ്ദബ്രഹ്മമാണെന്ന് നമുക്ക് ആവർത്തിച്ചുറപ്പിച്ചു തരുന്ന ആ ഭഗവതി, ആ അമ്മയെക്കുറിച്ച് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ കുപ്പത്തിൽ കേശവൻ നായരുടെ പുസ്തകത്തിൽ 1950 കാലത്ത് ഒരു മരുതഞ്ചേരി വീട്ടിലെ കുഞ്ചുനായർ എന്ന് പറഞ്ഞൊരു വെളിച്ചപ്പാട് ഉണ്ടായിരുന്നതായിട്ട് പറഞ്ഞു. അദ്ദേഹം അന്നയ്ക്ക് തന്നെ 40 വർഷത്തോളമായിട്ട് അമ്മയുടെ വെളിച്ചപ്പാടാണെന്നാണ് പറഞ്ഞു. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ അനുസ്മരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെളിച്ചപ്പാടില്ലാന്ന് ഞാനിപ്പോൾ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ കുറേയായി അമ്മയുടെ വലിയ വിളക്കിനൊക്കെ ഇവിടെ ഉണ്ടായിട്ട്. എന്താണെങ്കിലും വെളിച്ചപ്പാട് വന്നു കഴിഞ്ഞ് അമ്മ അമ്മയുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞതിന് ശേഷം ആണത്ര ഇവിടെ ചിട്ടയോടുകൂടിയുള്ള ആരാധന ഉണ്ടായത്. അതുവരെ ചിട്ടയോടുകൂടിയിട്ടുള്ളൊരു ആരാധന ഉണ്ടായിരുന്നതായിട്ട് രേഖകളില്ല. ചിട്ട വേണം പറഞ്ഞു, എനിക്ക് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞു, ഇന്നത് പാടില്ല എന്ന് പറഞ്ഞു. അത് ആ ദേവിയുടെ ഇഷ്ടമാണ്. ആ നമ്മുടെ ക്ഷേത്രങ്ങൾ, കാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാരുടെയും ഭഗവാന്മാരുടെയൊക്കെ വീടുകളാണ്, ആരാധനാലയങ്ങളല്ല. പോയിട്ട് എന്തും കാണിക്കാൻ, നമ്മുടെ വീട്ടിൽ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് ഓരോന്ന് കാണിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടും? ഇല്ല. അതുപോലെ അവരവരുടെ വീടുകളാണെന്നുള്ള ബോധത്തോടെ വേണം നമ്മൾ ചെന്നിട്ട് നമ്മുടെ പുരോഗമനാശയങ്ങളെ അവിടെ അടിച്ചു കയറ്റാൻ. പുരോഗമനം പറയണവർ ചിന്തിക്കേണ്ട കാര്യമാണ്, ഇതൊരു വ്യത്യാസം. അവരവരുടെ വീടുകളാണ്. ആ വീട്ടിൽ പോയിട്ട് നമ്മൾ കയറിയിട്ട് നമ്മുടെ അധികാരം കാണിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെതായിട്ടുള്ള റിവേഴ്സ് ഫലങ്ങളും ഉണ്ടാവും. അപ്പോൾ അമ്മ അന്ന് കൃത്യമായിട്ട് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞു. ആ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞ സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, അമ്മയുടെ ഈ ഭക്തവാത്സല്യവും ദൃഷ്ടാന്തങ്ങളും വടക്കന്തര ദേശം വിട്ടിട്ട് പുറത്തേക്ക് പ്രസരിച്ചിട്ട് കീർത്തി സകലയിടത്തും പ്രാപിക്കാൻ തുടങ്ങിയ ഒരു കാലത്ത് മറ്റു ദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ആരാധിക്കാൻ തുടങ്ങി. വളരെ സമ്പത്തിലേക്ക് ദേവി വരാൻ തുടങ്ങിയ കാലത്ത് അരുളപ്പാടുണ്ടായത്ര, ഇന്നിന്ന സ്ഥലങ്ങളിലെ വിശേഷങ്ങൾക്ക് എനിക്ക് അങ്ങോട്ട് എഴുന്നള്ളണം, അതേമാതിരി അവിടുത്തെ വിശേഷങ്ങൾക്ക് അവരിങ്ങോട്ടും വരണം പറഞ്ഞു. അങ്ങനെ 2 സ്ഥലങ്ങൾ, പ്രത്യേകിച്ചും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 സ്ഥലങ്ങൾ, 1 മൂത്താന്ത്ര, 2 പ്രായി. അതിൻ പ്രകാരം ഉണ്ടായ ചിട്ടയിലാണ് നമ്മൾ ഇനി 4 കൊല്ലം, 3 കൊല്ലം കഴിഞ്ഞ് 4ാം കൊല്ലമുള്ള ഉത്സവം എന്നുള്ള അവസ്ഥയിലേക്ക് വരണം. പണ്ടൊക്കെ ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അമ്മൂമ്മ പറഞ്ഞത് പണ്ട് വലിയ ചിലവായിരുന്നു എന്ന് തോന്നുന്നു, അതുകൊണ്ട് എല്ലാ കൊല്ലവും നടത്താൻ പറ്റാത്തതുകൊണ്ടാണെന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത് പറഞ്ഞു. പക്ഷെ അതല്ല കാണുന്നത്, ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശംഖും ഇടയ്ക്കും മണിയും കൊണ്ട് ഇത് കവിഞ്ഞിട്ട് എനിക്ക് ഇനിയൊരു സന്തോഷം കിട്ടാനില്ല. അപ്പം 1 കൊല്ലം വടക്കന്തറക്കാരുടെ വലിയ വടക്ക് വേല നടന്ന പിറ്റേത്തെ വർഷം പ്രായിരിക്ക് അമ്മ എഴുന്നള്ളും, അവിടെ പാന കഴിക്കണമെന്നാണ്. അത് കഴിഞ്ഞ് പിറ്റേത്തെ വർഷം മൂത്താന്തറ പോയിട്ട് അവിടെ കമ്പരുടെ പാവക്കൂത്ത് കേൾക്കണം, എന്നിട്ട് കൂത്തഭിഷേകം താലപ്പൊലി നടത്തണം. അങ്ങനെ 1 വർഷം വിളക്ക്, പിറ്റേത്തെ വർഷം പാന, പിറ്റേത്തെ വർഷം കൂത്തഭിഷേകം, അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ വലിയ വിളക്ക്. ഈ ക്രമം അമ്മ ചിട്ടപ്പെടുത്തിയതാണ്. ഈ ക്രമം ഒന്നും നടക്കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. അത് കുറേ വർഷങ്ങൾ നന്നായി നടന്നിട്ട് 19ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാന കാലമായപ്പോൾ കടമത്സരങ്ങൾ കാരണം നിന്നുപോയി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് വലിയ സങ്കടമുണ്ടായി. അമ്മ പല വിധത്തിൽ നിമിത്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും പാഠങ്ങൾ പഠിച്ചില്ല. അപ്പം അമ്മ രൗദ്രരൂപം പുറത്തെടുക്കാൻ തുടങ്ങി.
അങ്ങനെ 54 ഒരു പാന നടന്നതായിട്ട് കാണുന്നുണ്ട്. അമ്മ ഇവിടെ എഴുന്നള്ളിയിട്ടുണ്ട് അങ്ങോട്ട്. അമ്മ ഇവിടെ എഴുന്നള്ളിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 1129 കൊല്ലവർഷം, അപ്പോൾ 1954 പാന പ്രായരി നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചരിത്രം ആ പുസ്തകത്തിലുണ്ട്. ആ പുസ്തകമൊക്കെ പുനഃപ്രസിദ്ധീകരിക്കണം. 27 ശ്ലോകം വ്യാഖ്യാനിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ 7:30 അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാറായിരുന്നു. അപ്പോൾ നമ്മൾ നിർത്തണം. ഞാനിപ്പോൾ 6:30 തുടങ്ങിയത് ഞാനൊരു 1.5 മണിക്കൂർ വരെ മാക്സിമം പറയാം. സാധാരണ എൻ്റെ ലൈവൊക്കെ കേൾക്കുന്നവർക്കറിയാം 3 മണിക്കൂർ പോണയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുട്ടിക്കാലത്ത് ഏറ്റവും ഭയഭക്തിയോടുകൂടി തൊഴുതൊരു അമ്മയാണ്. അമ്മയുടെ അനിയത്തിൽ അവിടെ പോയപ്പോൾ അമ്മ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. 4-ാം ദിവസം എന്നെ വിളിച്ചു എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ ഇവിടെ വരാൻ യാദൃശ്യമായിട്ട് എനിക്ക് ഗതാഗത സൗകര്യം പെട്ടെന്ന് ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ചു. അപ്പം എന്നെ ശ്യാമാണ്, ശ്യാം ചൈതന്യമാണ് എൻ്റെ പേരിവിടെ പറഞ്ഞത് തോന്നുന്നു. എന്നിവിടെ ആർക്കും അറിയില്ല ഞാനിവിടെ എങ്ങനെ എത്തിപ്പെടും, അല്ലെങ്കിൽ രാത്രി എനിക്ക് എങ്ങനെ തിരിച്ചു പോകും, എനിക്ക് തിരിച്ച് പോകേണ്ടതുള്ളൂ എറണാകുളത്തേക്ക് എന്നൊരു സംശയം വന്നു. ഞാൻ എങ്ങനെയെങ്കിലും എത്താം, എന്നാൽ ഒന്ന് ചോദിക്കാം. കാരണം നമ്മൾ സാധാരണ പോകുന്ന ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ അദ്ദേഹത്തിനെ വിളിച്ചു. എന്നെ വിളിച്ച ഒരു നമ്പറിൽ തപ്പിയെടുത്ത് ഞാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെ സൗകര്യങ്ങൾ കൊടുക്കുന്നില്ല, പറഞ്ഞു സാരമില്ല ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് യാദൃശ്ചിയായിട്ട് ചാലക്കുടിയിലുള്ള ദേവി ചേച്ചി, എൻ്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കണ എൻ്റെ ഒരു ജ്യേഷ്ഠതുല്യമായിട്ടുള്ള ഒരാളാണ്, അവരെന്നെ യാദൃശ്യമായിട്ട് വിളിക്കുന്നു. നക്ഷയതൃതിയൊക്കെ അല്ലേ, അതുകൊണ്ട് വിളിക്കുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാനിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ശരജി എങ്ങനെയാണ് പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകാൻ എന്തെങ്കിലും വേണ്ടി ഞാനൊരു ഓട്ടോറിക്ഷ എടുത്തിട്ട് പോകും, എനിക്ക് കൽപ്പാത്തിയിൽ നിന്ന് ഒന്ന് എത്താനുള്ളതല്ലേ ഉള്ളൂ, നോക്കാം എന്ന് പറഞ്ഞു. അത് പറ്റില്ലെന്ന്. അപ്പോൾ അടുത്ത തമാശ എന്താ വെച്ചാൽ, ചേച്ചിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ മറ്റൊരു ജ്യേഷ്ഠ സഹോദരിയെ പോലുള്ള ഗായത്രി ചേച്ചി കോട്ടയത്തൊരു കല്യാണത്തിൽ പങ്കുകൊണ്ടുകൊണ്ടിരിക്കുന്നത്, അവരിതറിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 1:30 അവിടെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നവർ 1-2 മണിക്ക് അവർ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവരവിടുന്ന് കാറെടുത്ത് കൊണ്ടുവന്ന് കൽപ്പാത്തിയിൽ 5:45 എത്തി എന്നെ ഇവിടെ എത്തിച്ചു. മനുഷ്യരാരും വന്നില്ലെങ്കിലും എൻ്റെ അമ്മ എന്നെ കൊണ്ടുവരാണ്ടിരിക്കും അങ്ങോട്ട്. അമ്മ കൊണ്ടുവരും എന്നെനിക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ നേരത്തെ വസ്ത്രത്തിൻ്റെ കഥ പറഞ്ഞു, പച്ച ഷർട്ടിട്ട് കോടിയൊരു മുണ്ട് വേണം പറഞ്ഞ് നോക്കി. ഇപ്പം ദക്ഷിണ കിട്ടിയ മുണ്ടുകൾ ഏതോ ഉണ്ട് എന്ന് തോന്നുന്നു പറഞ്ഞിട്ട് അലമാറ നോക്കിയപ്പോൾ ഒരു പച്ചക്കരയുള്ള മുണ്ട് കറക്റ്റ് കിട്ടി. ഈ മുണ്ട് എടുത്തിട്ട് കോടിയാണ് തുറന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ലോക്കറ്റ് കവറിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു ഭഗവതിയുടെ. ആ മുണ്ട് ഞാൻ എന്നോ ആരോ എനിക്ക് തന്നതാണ്. ഞാനിതിവിടെ തുറന്നങ്ങോട് പറയുന്നു, ഇതൊന്നും സാധാരണ പബ്ലിക് സ്പേസുകൾ പറയണില്ല. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു അമ്മയാണ്. പാരമ്പര്യമായിട്ട് ഈ അമ്മയെ അത്ര വിളിച്ചിട്ടുണ്ട് എൻ്റെ മുത്തശ്ശൻ്റെയും അമ്മമ്മയുടെയൊക്കെ കുടുംബക്കാർ. അപ്പോൾ അമ്മയുടെ ഒരു എൻ്റെ ഒരു അനുഭവം പറയുമ്പോഴാണല്ലോ അതിനൊരു ചൂട് അല്ലേ, അല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം തന്നെ പറഞ്ഞ് ഈ പ്രഭാഷണത്തെ അമ്മയുടെ തൃപാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയണ മാതിരി ഗുരുവായൂരപ്പനാണ് നാക്കിലിരുന്ന് പറയാറ്, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റാണ്. ഭഗവാൻ പറഞ്ഞു തരുന്നത് ശരിക്കും കേൾക്കാണ്ട് നിങ്ങളോട് പറയണ കൊണ്ടുള്ള അക്ഷരപ്പശുകളും ആശയക്കുഴപ്പങ്ങളും നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞു അമ്മയെക്കുറിച്ച് പറഞ്ഞ് എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പോകുന്നത്, അത് ഭഗവാൻ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭഗവാൻ ഇന്ന് അവിടെ പുണ്യാഹമാണ്, അവിടെ ഒരു ചെറിയ ഇതുള്ളതുകൊണ്ട് അതുകൊണ്ട് ഭഗവാൻ ഒന്ന് വരാൻ വൈകി. അതുകൊണ്ടാണ് ഒന്ന് ഒരു ഉശിരി വരാൻ കുറച്ച് സമയമെടുത്തു, പക്ഷെ വന്നു. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം, സന്തോഷം, ദേവിയുടെ ആ സ്തുതി തന്നെ ഒരു ശ്ലോകം കൂടെ ചൊല്ലി ഞാനിതിവിടെ അവസാനിപ്പിക്കാം. ഭക്താഭീഷ്ടവരപ്രദാന നിരതാം വൈര്യസ്യ നിര്യാതനാം കൃത്വാ ഭർതൃപദോദ്ധ്യതേഷു ച കൃതാർത്ഥത്വേന ശാന്താത്മനാം പാണിഭ്യാം അഭയ പ്രദാം ച വരദാം മുദ്രാം തദാനാമിമാം അത്രോ ദുംബരവൃക്ഷമൂലനിലയാം കാളീം ഭജധ്വം ജനാം. ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണ വിധത്തിൽ വരങ്ങളെ കൊടുക്കുന്നവളായിട്ട്, അതിൽ മാത്രം താല്പര്യമുള്ളവളായിട്ട്, മറ്റൊന്നിലും അമ്മയ്ക്ക് താല്പര്യമില്ല,
വൈദ്യസ്യനിര്യാതനം തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള സകല ശത്രുക്കളെയും നിശേഷം നശിപ്പിച്ചിട്ട് വധോദ്ധ്യതേഷു എന്നാ പറയണം. അതിൽ സംതൃപ്തി അടഞ്ഞവളായിട്ട് പിന്നെ ശാന്തയായിട്ട്, കാരണം ആ അവസ്ഥയിലിരുന്നാൽ നമുക്ക് അമ്മയുടെ അടുത്ത് പോകാൻ പറ്റില്ല, ശാന്തയായിട്ട് പാണിഭ്യാം അഭയം. അമ്മയ്ക്ക് ആയുധങ്ങൾ കയ്യിലില്ല അവിടെ, അഭയവും വരതേ ഉള്ളൂ എന്നാണ് ജ്ഞാനസങ്കല്പം. അഭയവും വരതവും പിടിച്ചിരിക്കുന്ന ദേവിയാണ് കണ്ണകി. എല്ലാവിടെയും അങ്ങനെയാണ്, ചെലമ്പ് പോലും കൈ പിടിച്ചിട്ട് അമ്മയെ ആരാധിക്കാറില്ല, കാരണം അമ്മയുടെ ആയുധം ചെലമ്പാണ്, ആയുധം പിടിപ്പിക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പാണിഭ്യാം അഭയവരതം, അഭയവും വരതവും പിടിച്ചിട്ടിരിക്കുന്ന രൂപത്തിൽ രണ്ട് കൈകളോട് കൂടിയിട്ട് അത്രോതുംബര വൃക്ഷമൂല നിലയാം, മഹത്തായിട്ടുള്ള അത്തിമരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുന്ന ഭദ്രകാളി സ്വരൂപിണിയായിട്ട് ജനങ്ങളെ അമ്മയെ ഭജിക്കണു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ 27 ശ്ലോകങ്ങളിൽ ഉത്സവം നടത്തുന്ന ചിട്ടകൾ വരെ എഴുതിയിട്ടുണ്ട്. എനിക്കറിഞ്ഞുകൂടെ അത്രയും ചിട്ടകളൊക്കെ ഇന്നുണ്ടോന്ന്. അന്ന് എങ്ങനെയാണ് ഉത്സവം നടത്തിയിരുന്നത്, ഇവിടുന്ന് രാവിലെ സ്ത്രീകൾ താലമായിട്ട് പുറപ്പെട്ടു പോകണതിൻ്റെ ഒരു ചടങ്ങിൻ്റെയൊക്കെ വിശദ വർണ്ണനകളൊക്കെ ഉണ്ട് അതിൽ. അത് ഞാൻ പറ്റുമ്പോൾ ഈ വൈശാഖം കഴിഞ്ഞതിന് മുമ്പ് ഒരു ദിവസം 27 ശ്ലോകവും ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടിടാം, കാരണം അത് വളരെ സമയം എടുക്കും പറഞ്ഞ്. അപ്പം എന്താണെങ്കിലും വളരെ വളരെ സന്തോഷം എന്നെ ക്ഷണിച്ചതിനും, തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രം ദേവസ്വം ഭാരവാഹികൾ നാട്ടുകാർ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ള നമസ്കാരവും സന്തോഷവും അറിയിക്കുകയാണ്. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അമ്മ സന്തോഷിച്ച് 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 മനസ്സ് നിറഞ്ഞ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ അമ്മേ ശരണം.